Hi friends, Easy Maths ilekke evarkkum swagatham. PSC question paperil sadharanayayi kaanappedarulla samayavum dooravum SCERT syllabusile 8 9 10 classukalile paadabhaagavumayi bandhappetta samayam dooram vegatha enna bhaagathinu oru chodyam sadharanayayi chodikkarundu. Idinayi dooram kanakkaakkunnathinulla soothravaakyam ദൂരം സമം വേഗത ഇൻറ്റു സമയം. ദൂരം സമം വേഗത ഇൻറ്റു സമയം. വേഗത സമം ദൂരം ബൈ സമയം. വേഗത സമം ദൂരം ബൈ സമയം. സമയം സമം ദൂരം ബൈ വേഗത. സമയം സമം ദൂരം ബൈ വേഗത. ഒരു ത്രികോണത്തിൻ്റെ മൂന്ന് ശീർഷങ്ങളായി ഡിസ്റ്റൻസ്, ടൈം, സ്പീഡ് ഇവയെ പരിഗണിച്ചാൽ ഡിസ്റ്റൻസ് ഈക്വൽ ടു സ്പീഡ് ഇൻറ്റു ടൈം, ടൈം ഈക്വൽ ടു ഡിസ്റ്റൻസ് ബൈ സ്പീഡ്, സ്പീഡ് ഈക്വൽ ടു ഡിസ്റ്റൻസ് ബൈ ടൈം. ഈ മൂന്ന് കാര്യങ്ങളെ നമുക്ക് ബന്ധപ്പെടുത്തി ഓർത്ത് വയ്ക്കാൻ സഹായകമാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട ചില കണക്കുകളിലേക്ക് കടക്കാം. ഒന്നാമതായി 400 കിലോമീറ്റർ ദൂരം 8 മണിക്കൂർ കൊണ്ട് യാത്ര ചെയ്യുന്ന ഒരു കാറിൻ്റെ വേഗത എത്ര? 400 കിലോമീറ്റർ ദൂരം 8 മണിക്കൂർ കൊണ്ട് യാത്ര ചെയ്യുന്ന ഒരു കാറിൻ്റെ വേഗത എത്ര? നമുക്കറിയാം വേഗത സമം ദൂരം ബൈ സമയം. ദൂരം 400, സമയം 8 മണിക്കൂർ. 400 ബൈ 8 സമം 8 കൊണ്ട് 40 വെട്ടി 5, 50 കിലോമീറ്റർ പെർ മണിക്കൂറാണ് വേഗത. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഒരാൾ 8 കിലോമീറ്റർ പെർ മണിക്കൂർ വേഗതയിൽ സൈക്കിൾ ചവിട്ടുന്നു എങ്കിൽ 5.5 മണിക്കൂർ കൊണ്ട് അയാൾ എത്ര ദൂരം സഞ്ചരിക്കും? ഒരാൾ 8 കിലോമീറ്റർ പെർ മണിക്കൂർ വേഗതയിൽ സൈക്കിൾ ചവിട്ടുന്നു എങ്കിൽ 5.5 മണിക്കൂർ കൊണ്ട് അയാൾ എത്ര ദൂരം സഞ്ചരിക്കും? നമുക്കറിയാം ദൂരം കണക്കാക്കാൻ ദൂരം സമം വേഗത ഇൻറ്റു സമയം. ദൂരം സമം വേഗത ഇൻറ്റു സമയം. വേഗത 8 കിലോമീറ്റർ പെർ മണിക്കൂർ, സമയം 5.5 മണിക്കൂർ. 8 × 5 എന്നതിനെ വിഷമ ഭിന്നമാക്കുന്നു. 2 × 5 = 11, 11/2. 2 × 8 = 4, 4 × 11 = 44 കിലോമീറ്റർ പെർ മണിക്കൂർ. ഇതാണ് ഇത്രയാണ് ദൂരം. ഈ പാഠഭാഗവുമായി ബന്ധപ്പെട്ട് പലപ്പോഴും കിലോമീറ്റർ പെർ മണിക്കൂറിനെ മീറ്റർ പെർ സെക്കൻഡിലാക്കുന്നതിനും മീറ്റർ പെർ സെക്കൻഡിലുള്ള വേഗതയെ കിലോമീറ്റർ പെർ മണിക്കൂറിലുള്ള വേഗതയാക്കാനുമുള്ള ക്രിയകൾ കണക്കുകൾ ഉണ്ടാകും. അതിനായി കിലോമീറ്റർ പെർ മണിക്കൂറിലുള്ള വേഗതയെ മീറ്റർ പെർ സെക്കൻഡിലുള്ള വേഗതയാക്കാൻ 5/18 കൊണ്ട് ഗുണിക്കണം. കിലോമീറ്റർ പെർ മണിക്കൂറിലുള്ള വേഗതയെ മീറ്റർ പെർ സെക്കൻഡിലാക്കാൻ 5/18 കൊണ്ട് ഗുണിക്കണം. മീറ്റർ പെർ സെക്കൻഡിലുള്ള വേഗതയെ കിലോമീറ്റർ പെർ മണിക്കൂറിലാക്കാൻ 18/5 കൊണ്ട് ഗുണിക്കണം. മീറ്റർ പെർ സെക്കൻഡിലുള്ള വേഗതയെ കിലോമീറ്റർ പെർ മണിക്കൂറിലുള്ള വേഗതയാക്കാൻ 18/5 കൊണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ഒരു കണക്ക് നമുക്ക് പരിശോധിക്കാം. മണിക്കൂറിൽ 72 കിലോമീറ്റർ വേഗതയിൽ ഓടുന്ന ഒരു തീവണ്ടി 1 സെക്കൻഡിൽ എത്ര മീറ്റർ ദൂരം സഞ്ചരിക്കും? മണിക്കൂറിൽ 72 കിലോമീറ്റർ വേഗതയിൽ ഓടുന്ന ഒരു തീവണ്ടി 1 സെക്കൻഡിൽ എത്ര മീറ്റർ ദൂരം സഞ്ചരിക്കും? ദൂരം സമം വേഗത ഇൻറ്റു സമയം. 72 × 1 കിലോമീറ്റർ പെർ മണിക്കൂറിലുള്ള വേഗതയെ മീറ്റർ പെർ സെക്കൻഡിലാക്കാൻ 5/18 കൊണ്ട് ഗുണിക്കണം. അപ്പോൾ 72 × 5/18. 18 × 72 വെട്ടി 4 പ്രാവശ്യം, 4 × 5 = 20. അടുത്ത ചോദ്യം, ഒരു കാർ 50 സെക്കൻഡിൽ 500 മീറ്റർ ദൂരം ഓടി എങ്കിൽ വേഗത കിലോമീറ്റർ പെർ മണിക്കൂറിൽ എത്ര? ഒരു കാർ 50 സെക്കൻഡിൽ 500 മീറ്റർ ദൂരം ഓടി
എങ്കിൽ വേഗത കിലോമീറ്റർ പെർ മണിക്കൂറിൽ എത്ര? സാധാരണയായി വേഗത എന്നത് ഒരു മണിക്കൂറിൽ സഞ്ചരിക്കുന്ന ദൂരമാണ്. വേഗത സമം ദൂരം ബൈ സമയം. വേഗത സമം ദൂരം ബൈ സമയം. 500/50 00 പഠിക്കാഞ്ഞു. 5 50 പത്ത് പ്രാവശ്യം. 10 മീറ്റർ പെർ സെക്കൻഡാണ്. മീറ്റർ പെർ സെക്കൻഡിനെ കിലോമീറ്റർ പെർ മണിക്കൂറിലാക്കുന്നതിന് 18/5 കൊണ്ട് ഗുണിക്കണം. 10 മീറ്റർ പെർ സെക്കൻഡ് എന്നാണ് കിട്ടിയത്. അതിനെ കിലോമീറ്റർ പെർ മണിക്കൂറിലാക്കുന്നതിന് 18/5 കൊണ്ട് ഗുണിക്കണം. 5 10 രണ്ട് പ്രാവശ്യം. 2 × 18 36 കിലോമീറ്റർ പെർ മണിക്കൂറാണ് കാറിൻ്റെ വേഗത. അടുത്തതായി LDC തുടങ്ങിയിട്ടുള്ള ചോദ്യപേപ്പറുകളിൽ സാധാരണയായി ചോദിക്കാറുള്ള ഒരു ചോദ്യമാണ് ശരാശരി വേഗത. നമുക്കറിയാം ശരാശരി എന്നാൽ ആകെ ബൈ എണ്ണം. ഇവിടെ ശരാശരി വേഗത എന്നാൽ ആകെ സഞ്ചരിച്ച ദൂരം ബൈ ആകെ സഞ്ചരിച്ച സമയം. ശരാശരി വേഗത സമം ആകെ സഞ്ചരിച്ച ദൂരം ബൈ ആകെ സഞ്ചരിച്ച സമയമാണ്. ഇവിടെ ഒരേ ദൂരം രണ്ട് വ്യത്യസ്ത വേഗതയിൽ സഞ്ചരിക്കുമ്പോൾ എക്സിൽ നിന്ന് വൈയിലേക്ക് രണ്ട് വ്യത്യസ്ത വേഗതയിൽ സഞ്ചരിക്കുമ്പോഴുള്ള ശരാശരി വേഗത, വേഗതകൾ എയും ബിയുമായാൽ ശരാശരി വേഗത സമം 2AB/A+B. 2AB/A+B. നമുക്കിനി ഇതുമായി ബന്ധപ്പെട്ട ഒരു കണക്കിലേക്ക് കടക്കാം. ഒരാൾ എക്സിൽ നിന്ന് വൈയിലേക്ക് 80 km/h വേഗതയിലും തിരിച്ച് വൈയിൽ നിന്നും എക്സിലേക്ക് 120 km/h വേഗതയിലും സഞ്ചരിക്കുന്നു. ശരാശരി വേഗത എത്ര? ഒരാൾ എക്സിൽ നിന്ന് വൈയിലേക്ക് 80 km/h വേഗതയിലും തിരിച്ച് വൈയിൽ നിന്നും എക്സിലേക്ക് 120 km/h വേഗതയിലും സഞ്ചരിക്കുന്നു. ശരാശരി വേഗത എത്ര? ശരാശരി വേഗത കാണാൻ രണ്ട് വ്യത്യസ്ത വേഗതകളിൽ സഞ്ചരിക്കുമ്പോഴുള്ള ശരാശരി വേഗത കാണാൻ 2AB/A+B സമം 2 × 80 × 120 × 80+120. 2 × 80 × 120 × 200. 0 വെട്ടിക്കളയുന്നു. 2 2 വെട്ടിക്കളയുന്നു. 2 × 12 96 km/h ശരാശരി വേഗത. ഒരേ ദൂരം 3 വ്യത്യസ്ത വേഗതയിൽ സഞ്ചരിച്ചാൽ A, B, C ഈ 3 വേഗതകളിൽ സഞ്ചരിച്ചാൽ ശരാശരി വേഗത സമം 3AB/AB+BC+AC. ഒരേ ദൂരം 3 വ്യത്യസ്ത വേഗതയിൽ സഞ്ചരിച്ചാൽ ശരാശരി വേഗത സമം 3AB/AB+BC+AC. ഈ ഭാഗത്ത് സാധാരണയായി എല്ലാവരെയും കുഴപ്പിക്കാവുന്ന വേറൊരു ചോദ്യമാണ് തീവണ്ടിയും പോസ്റ്റും എന്നത്. വളരെ എളുപ്പത്തിൽ നമുക്കിത് ചെയ്യാം. 54 km/h വേഗതയിൽ സഞ്ചരിക്കുന്ന 300 m നീളമുള്ള ഒരു തീവണ്ടി ഒരു ഇലക്ട്രിക് പോസ്റ്റ് കടന്നു പോകാൻ എത്ര സെക്കൻഡ് സമയമെടുക്കും? 54 km/h വേഗതയിൽ സഞ്ചരിക്കുന്ന 300 m നീളമുള്ള ഒരു തീവണ്ടി ഒരു ഇലക്ട്രിക് പോസ്റ്റ് കടന്നു പോകാൻ എത്ര സെക്കൻഡ് സമയമെടുക്കും? ഇവിടെ നാം ശ്രദ്ധിക്കേണ്ടത് ഒരു തീവണ്ടിക്ക് ഒരു ഇലക്ട്രിക് പോസ്റ്റ് കടന്നു പോകുന്നതിന് തീവണ്ടിയുടെ നീളം സഞ്ചരിച്ചാൽ മതിയാകും. ഒരു തീവണ്ടിക്ക് ഒരു ഇലക്ട്രിക് പോസ്റ്റ് കടന്നു പോകുന്നതിന് തീവണ്ടിയുടെ നീളം സഞ്ചരിച്ചാൽ മതിയാകും. അതുകൊണ്ട് ദൂരം എന്നത് തീവണ്ടിയുടെ നീളമാണ്. ഇനി സമയം കണക്കാക്കുന്നതിന് സമയം സമം ദൂരം ബൈ വേഗത, സമയം സമം തീവണ്ടിയുടെ നീളം ബൈ വേഗത, സമം 300 വേഗത 54 km/h. മുകളിലെ ദൂരം മീറ്ററാണ്, ഇവിടെ വേഗത കിലോമീറ്റർ പെർ മണിക്കൂറാണ്. ഇവിടെ വേഗതയെ
മീറ്റർ പെർ സെക്കൻഡ് ആക്കി മാറ്റേണ്ടിയിരിക്കുന്നു. അതിനായി 5/18 കൊണ്ട് ഗുണിക്കണം. 300 m/54 × 5/18 മീറ്റർ പെർ സെക്കൻഡ്. മീറ്റർ എം എം വെട്ടിക്കളഞ്ഞു. 18 × 54 മൂന്ന് പ്രാവശ്യം. 3 × 5 = 15. 300/15 സെക്കൻഡ്, 20 സെക്കൻഡ്. അടുത്തതായി തീവണ്ടിയും പാലം. 230 m നീളമുള്ള ഒരു തീവണ്ടി 140 m നീളമുള്ള പാലം കടക്കാൻ സഞ്ചരിക്കേണ്ട ദൂരം. തീവണ്ടി പാലം കടക്കുന്നതിന് സഞ്ചരിക്കേണ്ട ദൂരം തീവണ്ടിയുടെ നീളം പ്ലസ് പാലത്തിൻ്റെ നീളം. ഒരു തീവണ്ടിക്ക് ഒരു പാലം കടക്കേണ്ട ദൂരം സമം തീവണ്ടിയുടെ നീളം പ്ലസ് പാലത്തിൻ്റെ നീളം. ഇവിടെ ദൂരം സമം 230 + 140 = 370 m ആണ് സഞ്ചരിക്കുന്നത്. അടുത്തതായി ഈ ഭാഗത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ക്വസ്റ്റ്യനാണ്. 200 m നീളമുള്ള തീവണ്ടി 100 m നീളമുള്ള പാലം കടക്കാൻ വേണ്ട സമയം 10 സെക്കൻഡ് ആയാൽ തീവണ്ടിയുടെ വേഗത എത്ര? അപ്പൊ വേഗത സമം ദൂരം ബൈ സമയം. നാം നേരത്തെ പറഞ്ഞു ഒരു തീവണ്ടിക്ക് പാലം കടക്കുന്നതിന് തീവണ്ടിയുടെ നീളവും പാലത്തിൻ്റെ നീളവും കൂട്ടിയ ദൂരമാണ് സഞ്ചരിക്കേണ്ടത്. ആയതുകൊണ്ട് ദൂരം സമം 200 + 100 = 300. അതുകൊണ്ട് വേഗത സമം 300/10. 0 0 വെട്ടിക്കളഞ്ഞു. 30 m/s സാധാരണയായി വേഗത എന്നത് km/min പറയേണ്ടത്. സമം 30 × 18/5 m/s km/min ആക്കുന്നതിന് 18/5 കൊണ്ട് ഗുണിക്കണം. 5 30 ൽ 6 പ്രാവശ്യം. 6 × 18 108 km/min ആണ് തീവണ്ടിയുടെ വേഗത. ഈസി മാത്സുമായി ബന്ധപ്പെട്ട SCERT ക്വസ്റ്റ്യൻ പേപ്പറുകളിലെ മുൻകാല ചോദ്യങ്ങളിൽ നിന്നുള്ള ചില ചോദ്യങ്ങളാണ് നാം ഇവിടെ ചർച്ച ചെയ്തത്. കൂടുതൽ പാഠഭാഗങ്ങൾക്കായി എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ കമൻറ്റുകൾ എഴുതി പ്രോത്സാഹിപ്പിക്കുക.